പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഈ ഒരു വണ്ടി കാണുന്നുണ്ടെങ്കിലും ഈ കാണുന്ന വണ്ടിക്കകത്ത് ഇത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഫലൂദാസ് ഉണ്ട് ഞങ്ങക്ക് ഇപ്പൊ അറിഞ്ഞത്. ഹലോ ദോസ്തോ, അപ്പൊ ഞമ്മ ഇന്നെത്തിയിട്ടുള്ളത് നമ്മുടെ കുമ്പളയിലുള്ള രാജസ്ഥാനി ഫലൂദാണ്. ഞാൻ വന്ന് കുടിച്ചോക്കി എന്താ. പണ്ടൊക്കെ ഈ വണ്ടി കാണുന്ന സമയത്ത് അല്ല അതില് ഫുള്ള് ബയ്യന്മാരുടാന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നെങ്കിലും എക്സാക്ട് ഫലൂദന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ആ ബയ്യന്മാരുടെ തന്നെ പോണ്ട വരും. സ്പെഷ്യൽ കുൽഫി ഫലൂഡ, റബ്ഡി ഫലൂഡ, ചോക്ലേറ്റ് ഫലൂദ, സ്ട്രോബെറി ഫലൂദ, കാജു മിൽക്ക് ഷേക്ക്, ബദാം മിൽക്ക് ഷേക്ക്, കേസർ ഫലൂദ, രാജ്ഭോഗ് ഫലൂദ. ഈ പേര് കേട്ട പോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് രാജസ്ഥാനി ഫലൂദ ഉണ്ടെങ്കിലും എനിക്ക് പേഴ്സണൽ ആയിട്ട് അവരുടെ റബ്ഡി ഫലൂഡയും ഗുൽഫി ഫലൂഡയും നല്ല ഇഷ്ടമായി കിട്ടാ. അപ്പൊ നിങ്ങൾ ഈ പുറത്തോട്ടൊക്കെ പോകുമ്പോ ഈ ഒരു രാജസ്ഥാനി വണ്ടി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കി അഭിപ്രായം പറയട്ടാ. ഇനി നിങ്ങൾക്ക് പാർസലായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ കാണുന്ന പോലെ നല്ല പാക്കിംഗ് ആയിട്ട് പാർസലും കൂടി തരുന്നുണ്ട് കേട്ടാ. ലൊക്കേഷൻ ആരും മറക്കണ്ട, നമ്മളെ കുമ്പള സീതാമലി റോഡ് ഫുഡ് സ്ട്രീറ്റില് ഫുൾ സപ്പോർട്ട് ആക്കി